എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. എന്റെയും വക വലിയൊരു സ്വാഗതം. ആയിക്കോട്ടെ. കേരളത്തിന് ചില തനതായ രുചികളുണ്ട്. അത് ലോകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ഒരു വാഴയില കീറിലേക്ക് നമ്മുടെയൊക്കെ കായലിൽ നിന്നും കടലിൽ നിന്നും ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനുകളെ കൊണ്ടുവന്ന് മസാല പുരട്ടി വെച്ച് വാഴയില അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി അതിനെ ചെറുതായിട്ടൊന്ന് കെട്ടി കനലിലിട്ട് പൊള്ളിച്ചിങ്ങട് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കും. അതിൽ പര സ്വർഗം വേറെന്തുണ്ട്? തീർച്ചയായിട്ടും നാവിൽ കപ്പലോടും. ശരി, അങ്ങനെയാണെങ്കിൽ ഇന്ന് കപ്പൽ ഓടിക്കാൻ തക്കതായ ഒരു കായലോരത്താണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നടക്കുന്നത്. മാത്രമല്ല നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും റെഡിയാണ്. ഇന്നത്തെ വിഭവം മീൻ പൊള്ളിച്ചത്. ഇനിയിപ്പോ വേറൊന്നും നോക്കാനില്ല, നമ്മളിവിടെ തുടങ്ങുകയാണ്. മേളം മറക്കാത്ത സ്വാദ് പ്രസന്റഡ് ബൈ മെഡിമിക്സ്. അതന്നെ പിന്നല്ല. നമ്മൾ ഇനിയിപ്പോൾ ഓരോരുത്തർ ഇന്നത്തെ ഏതൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള അറിയണം. ആദ്യം അഡ്വക്കേറ്റ് സൂര്യ, പത്തനംതിട്ടയിൽ ജനം, തിരുവനന്തപുരത്ത് പ്രവർത്തന മേഖല. അവിടെയൊക്കെ ഈ മീൻ പൊള്ളിക്കൽ പതിവായിട്ടുണ്ടോ? മീൻ പൊള്ളിക്കൽ പതിവായിട്ടില്ലെങ്കിലും ഇടയ്ക്കെങ്കിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും പൊതുവെ നോൺ വെജ് ആണ് ഇഷ്ടം. പിന്നെ പൊതുവെ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും നമ്മുടെ ട്രഡീഷണൽ ഭക്ഷണത്തിനോട് ഇഷ്ടപ്പെടുന്നവരാണ്. കോടതിയിൽ പോകുമ്പോൾ ജഡ്ജിമാൻ ഇതേപോലെ പൊള്ളിച്ചുകൊണ്ടുപോയി കൊടുക്കാറുണ്ടോ? ഉള്ള കാര്യമല്ലേ ചോദിച്ചേ? അതൊക്കെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആവും. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല. എന്നെ ലീഗലി ബാൻ ചെയ്യാൻ പാടില്ല. നമുക്ക് നേരെ അടുത്ത നിൽക്കുന്നത് അധികം പന്തിയല്ലാന്ന് തോന്നുന്നു. സന്തോഷേട്ടൻ ഇന്ന് വേറെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ്. എന്താ ഏപ്രിൽ എന്തി അത് ഇട്ടില്ല? എന്താ ഇടാത്ത? അത് ഇടാത്തത് എന്താന്ന് പറഞ്ഞാൽ ഈ വേഷത്തിന് അത് ഇടണ്ടെന്ന് പറഞ്ഞു. ഇതെന്താന്നറിയാമോ? ഇത് ഞാൻ കോട്ടയംകാരനാ. ഞങ്ങള് കുമരക. ഞങ്ങളുടെ ഒരു മെയിൻ ഡിഷാണ് ഈ വാഴയിലയിൽ കരിമീൻ പൊള്ളിച്ചത്. അല്ല, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കരിമീൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് വേഷം അതാകട്ടെ എന്നങ്ങ് വെച്ചു. പിന്നെ അല്ല, മായ ചേച്ചിയുടെ ഒരു കമ്മലും കൂടെ എടുത്താൽ കുത്തി, വേറൊന്നും നോക്കിയില്ല. ശരി, എന്നാ നടക്കട്ടെ. എന്ത് കരിമീൻ എന്ത് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയില് കരിമീന്റെ വലിപ്പമൊക്കെ കണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഞങ്ങൾ റെഡിയാക്കും. ഞാൻ അല്ല, വലിയൊരു സങ്കടം എന്താ അറിയോ? ഈ പറഞ്ഞ പോലെ 1 മണിക്കൂർ സമയമാണ് നമ്മൾക്ക് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവർ ഈ 1 മണിക്കൂർ കൊണ്ട് മാജിക് ഡിഷസ് ആണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കടം ഇല്ലാതില്ല. തീർച്ചയായിട്ടും സന്തോഷേട്ടനെ പോലത്തെ ഒരു സ്റ്റൈലൻ കരിമീൻ പൊള്ളിച്ചത് നമുക്ക്. ശരി, ഈ വേഷം പോലെ തന്നെ നാടൻ ട്രഡീഷണൽ വരട്ടെ ടേസ്റ്റും. ഇവിടെ സജിന മീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചതെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? ഒരു ബ്രൗണിഷ് കളർ, മെറൂൺ കളറൊക്കെ ആയിട്ടുള്ള ഒരു മസാല അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനല്ല, വളരെ വ്യത്യസ്തമായ പച്ച നിറത്തിലുള്ള ആവൂല്. ആഹാ, ഇതിങ്ങനെ വാഴയിലും ഒരിഞ്ഞ് പൊള്ളി വരുമ്പോ എന്തുണ്ട്? മലപ്പുറത്തൊക്കെ ഇങ്ങനെയാണോ പതിവായിട്ട് ചെയ്യാറ്? മലപ്പുറത്ത് ഇങ്ങനെയല്ല, ഞാൻ എങ്ങനെ ചെയ്യലുണ്ട്. ഇതിപ്പോ ഒരു കളർ മാത്രമല്ല, ഇതിന്റെ അപ്പുറത്ത് വേറൊരു കളർ കൂടി ചുട്ടമുളക്, ചോന്നമുളക്. അതെ അല്ലേ? ഞാൻ സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി തരാം. ഞാൻ ഒരു സൈഡ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ചുവന്ന നിറത്തിലുള്ള. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡില് ഗ്രീൻ. അത് കറുത്താവൂലിയാണ്, ഇത് വെളുത്തത്. ഇതിന്റെയും ഒരു സൈഡിൽ ഗ്രീൻ ഉണ്ട്. ഇവിടെ ഗ്രീൻ ആണ് നമ്മൾ കാണുന്നത് അല്ലേ? ഇതിന്റെ ബാക്ക് സൈഡില് മലപ്പുറംകാർ മുഴുവൻ ആവേശഭരിതരായി നിൽക്കുകയാണ്. ഈ പറഞ്ഞ പോലെ കേരളത്തിന്റെ ട്രഡീഷണൽ ഡിഷുകളിൽ ഒന്നായ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് അല്ലെങ്കിൽ ആവോലി പൊള്ളിച്ചത്, മീൻ പൊള്ളിച്ചത് എന്ന് പറയുന്ന വിഭവത്തിൽ മലപ്പുറം വിജയിക്കുവോ അതോ മറ്റു ജില്ലകൾ വിജയിക്കുവോ? നമുക്ക് അറിയണമല്ലോ. ഞാനൊരു ഇളനീരിന്റെ പായസം വെക്കുന്നുണ്ട്. പിന്നെ ചക്കപ്പുഴുക്ക്, ചക്കക്കൂട്ടാൻ പറയും ഞങ്ങളുടെ നാട്ടില്, അതാ വെക്കുന്നത്. അപ്പൊ ഒരു ഡിഷിന്റെ ഫ്യൂഷൻ തന്നെയായിരിക്കും. അപ്പൊ ടേസ്റ്റി. നിങ്ങളുടെ ആ ഫ്യൂഷൻ അവിടെ നിൽക്കട്ടെ. ആ ഫ്യൂഷനെ വെല്ലുന്നൊരു ഫ്യൂഷൻ ഇവിടെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിപ്പുണ്ട്. ഇതാ കണ്ടോ, തിളയ്ക്കുന്ന തിള കണ്ട കപ്പ കണ്ട. ഏത് മലയാളിക്കാണ് ഈ കപ്പയോടൊരു ആക്രാന്തം ഇല്ലാത്തതില്ലേ? കണ്ടോ, അതാ കപ്പ ആയി വരുന്നത്. നല്ല നീളത്തിനാണ് വെട്ടി വെച്ചിരിക്കുന്നത് അല്ലേ? ഇവിടെ മീൻ പൊള്ളിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, പ്രോസസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ചെറിയ ഉള്ളി അരിയലുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെറിയ ഉള്ളി ഗ്രേവി ആക്കണം. അവരൊക്കെ കുറച്ചുകൂടി തിക്കായിട്ടാണ് മസാല വെച്ചിരുന്നത്. നമുക്കിത് സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. നമുക്ക് അത്രയും മതി. കഴിച്ചു കഴിഞ്ഞിട്ട് നോക്കിയാ മതി എന്നൊക്കെ. പ്രിയ ചേച്ചി,
Smiling beauty. ഒരു മീനല്ല കേട്ടോ, 2 എണ്ണം. ഒന്ന് എനിക്കും ഒന്ന് അഞ്ചുവിനും തരാനായിട്ട് ഇതാ സെറ്റ് ചെയ്ത് വെച്ചു. അത്രയും വലിയ മനസ്സാണ് ശരിക്കും പറഞ്ഞാൽ പ്രിയച്ചിക്കുള്ളത്. ഇതിൽ ചെറുത് ഈ എടുത്താൽ മതി കേട്ടോ. ചാറുണ്ടായിരുന്നെങ്കിൽ അതിൽ മുക്കിയാൽ മതിയായിരുന്നു. ഇത് തേങ്ങാപ്പാലാണെന്ന് തോന്നുന്നു. തേങ്ങാപ്പാല്, ചെറിയ ഉള്ളി വയറ്റുന്നത്, ഇഞ്ചി, പച്ചമുളക് എല്ലാം. ഇതിനകത്ത് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് അങ്ങനെയല്ല, കുരുമുളക് കൂടുതൽ. ഇതില് കുരുമുളക് കുറച്ച് കൂടുതൽ. പെപ്പർ പൗഡർ ആണോ അതോ ക്രഷ്ഡ് പെപ്പർ ആണോ? പുളി, വാളംപുളി പിഴിഞ്ഞ്, അതാണ് പിഴിഞ്ഞ് നമ്മൾ മാരിനേറ്റ് ചെയ്യണത്. ഇത് ഏകദേശം എത്ര നേരമായിട്ട് ഇതിങ്ങനെ മസാല പിടിക്കാൻ പറ്റും? ഒരു ഏകദേശം ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട്. 4-5 മണിക്കൂറുകൾ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ 4-5 മണിക്കൂറുകൾ വെച്ചിരുന്നാൽ അത്രയും നല്ലത് എന്നാ പറയുന്നത് കേട്ടോ. ശരി, മിലി നിവിൻ പോളിയുടെ പടമല്ല, അതിൻ്റെയൊക്കെ മുകളിലുള്ള സംഭവങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താക്കി എന്നിട്ട് അരിയുന്നുണ്ട്? അല്ല, ഞാൻ എന്റെ പുഴുക്കിന്റെ സംഭവം കേട്ടിട്ടുണ്ട്. ഞാനൊരു കൂട്ടുപുഴുക്ക ഉണ്ടാക്കണേ. അപ്പൊ അത് റെഡി സഹായിക്കുന്നതിൽ പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. ഒരു ഉള്ളിയുടെ ഒക്കെ മാർക്ക് വേണമെങ്കിൽ ഞാൻ അതിനകത്ത് തന്നേക്കാം കേട്ടോ. അതെയോ? എത്ര എണ്ണം വേണം? ഇല്ല, കുറച്ചധികം വേണം. അപ്പൊ കുറച്ചു നേരം നിൽക്കേണ്ടി വരും. ഇനി ഈ ഉള്ളി അരിയുന്ന പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാരുടെ ശ്രദ്ധയ്ക്ക് ഉമ്മ പഠിപ്പിച്ചൊരു പാടുണ്ട്. നമ്മൾ ഈ ഉള്ളി അരിയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുമല്ലോ. കണ്ണ് നിറയാതിരിക്കണമെങ്കിൽ അരി ഉണ്ടല്ലോ, അരി, പച്ച അരി, അത് നമ്മളിങ്ങനെ വായിലിട്ട് ചവച്ചുകൊണ്ട് ഉള്ളി അരിഞ്ഞാൽ കണ്ണ് നിറയത്തില്ലേ? സത്യം, അത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാവർക്കും അത് പരീക്ഷിച്ചു. ഞാനും കുറച്ചൊന്ന് അരി എടുത്ത് വായനകത്ത് ഇട്ടിട്ട്. അതെ, കൂടുതൽ അരിയാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മീൻ കണ്ടില്ലല്ലോ. ഞാൻ ആഗോലിയാണ് എടുത്തിരിക്കണേ. ഞാൻ എല്ലാവരും കരിമീനാവുമ്പോഴാണ് ഇങ്ങനെയാ, നിങ്ങൾക്കൊരു ചേഞ്ച് ഓഫ് ടേസ്റ്റ് വേണ്ട. അതാണ് ഞാൻ കുറച്ച് കുടംപുളി ഇട്ടിട്ടുണ്ട്, കുറച്ച് നാരങ്ങ നീര്, നമ്മുടെ ഉളുമ്പനാറ്റം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീരും, പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞ. അല്ല, ഈ മീൻ പൊള്ളിച്ചതിന്റെ ഒരു വലിയ വിഷയം അതാണ്, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനൊരു ചെറിയ ഉളുമ്പനാറ്റം ഉണ്ടാവും. അത് മാറാൻ ചെയ്തിരിക്കുന്നത് ഒരു പൊടിക്കൈയാണ്. നമ്മൾ നല്ലോണം നമ്മുടെ ലൈം ജ്യൂസിലും മാരിനേറ്റ് ചെയ്ത് വെക്കാം. നാരങ്ങ വെള്ളത്തിലെ മീൻ കിടന്ന് വളരട്ടെ. അത് ഇവിടാണ് നമ്മുടെ ജ്യോതികക്കുട്ടിയാണ് തകർക്കുന്നത് കണ്ടോ. ഇതുവരെ കണ്ടതുപോലെ ഒന്നുമല്ല, കണ്ടവ മധുരം, കാണാത്തവ അതിരുചികരം. കണ്ടോ, വേറൊരു കളറാ ഇതിന്റെ മസാല എന്ന് പറയുന്നത്. എന്തൊക്കെയുണ്ട് മോളെ ഇതിനകത്ത്? പച്ചക്കുരുമുളകും പുളിയലയും ചേർത്തിട്ട് ഞാൻ ചെയ്ത പച്ചക്കുരുമുളകൊക്കെ പറമ്പിൽ നിന്ന് സംഘടിപ്പിച്ചു. എന്നിട്ട് ഇനി ഇതിന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്? ഇത് ഇതിലേക്ക് പകറ്റും. അപ്പൊ ഞാൻ 2 മീൻ എടുക്കുന്നുണ്ട്. ഒന്ന് നമ്മള് സാധാരണ അതായത് ഔട്ട് വരുമ്പോ എനിക്ക് 2 എണ്ണം കിട്ടും. ഒന്ന് പച്ച കുരുമുളകിന്റെയും ഒന്ന് അല്ലാത്തൊരു മസാല മുളക് പൊടിയുടെ നമ്മൾ സാധാരണ ചെയ്യുന്ന ഇതിന് നാടൻ. അപ്പൊ 2 വെറൈറ്റി ടേസ്റ്റ്. അല്ല, ഇത് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ അതോ ആദ്യമായിട്ട് ചെയ്യാൻ പോവാണോ? ചെയ്തിട്ടുണ്ട്. ശരി, ആയിക്കോട്ടെ. അപ്പൊ ജ്യോതികയുടെ ടേസ്റ്റിന് വേണ്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാണ് ദീപ്തി. ദീപ്തിയുടെ ചട്ടിയിൽ ദീപ്തമായി കൊഞ്ച് കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട് കണ്ടോ. ആ മണം ഇങ്ങനെ അടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കൊഞ്ച് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന്റെ തല എന്ന് പറയുന്നത് അങ്ങ് കളയും. ഇവിടെ തല മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് കുറച്ച് കൂടുതൽ കാര്യമായിട്ട് വൃത്തിയാക്കേണ്ടി വരും എന്ന് തോന്നുന്നു ദീപ്തി. നാട്ടിൻപുറങ്ങളിൽ അങ്ങനെ ഒരു ചൊല്ലുണ്ട്, ഇതിന്റെ വേസ്റ്റ് ഒക്കെ ഇരിക്കുന്നത് ഇതിന്റെ തലയ്ക്കകത്തായതുകൊണ്ട് തന്നെ ക്ലിയർ ആക്കി മാറ്റിക്കളയാൻ നല്ല പണിയാണ് അത് എടുക്കാൻ. അതിന് ചെറിയ നാര് പോലൊരു സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ വലിച്ചു കളയണം. കുറച്ച് കൂടുതൽ സമയം എടുക്കും തോന്നുന്നു. പക്ഷെ അതിന്റെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയാണത്. അതിനകത്ത് കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പുളി, വാളാമ്പുളി. ഉപ്പിട്ടിട്ടില്ല. ആയിട്ടില്ല, ഉപ്പിടാനുള്ള സമയമില്ല. ഇല്ല. അപ്പൊ അതെല്ലാം വെച്ച് നമ്മൾ വറ്റിച്ച് കുറുക്കി അതിന്റെ സ്റ്റോക്ക് എടുക്കുക. ഞാൻ പൊള്ളിക്കുന്നത് ആവോലിയ, വെള്ള ആവോലിയ. പക്ഷെ ഇതിന് അതിന്റെ ഫ്ലേവർ കൊടുത്ത് പൊള്ളിച്ചെടുക്കും. മനസ്സിലായി, ഗംഭീര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാണുമ്പോൾ നമുക്ക് രസത്തിനകത്ത് കൊഞ്ചിന്റെ തല കിടന്ന് ഇങ്ങനെ തോന്നുമെങ്കിലും രുചി അതിന്റെ ഹൈലൈറ്റ് പറഞ്ഞായിരുന്നു. കൊഞ്ചിന്റെ തലയിൽ ഏറ്റവും അധികം വേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അത് എക്സ്പീരിയൻസ് അല്ലേ? പിന്നെ അല്ല, മീനൊക്കെ നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. ഇവിടെ അവരുടെ ഇവിടെ മിലിറ്ററി പോകാൻ പോവാണെന്ന് തോന്നുന്നു. ചെറിയ മീനായിപ്പോയി. എന്താ കായൽ ഇത്രയും വിശാലമായ കായൽ കണ്ണു മുമ്പ് കിടന്നിട്ട് ഈ ചെറിയ മീനെ കിട്ടിയുള്ളൂ. പിന്നെ എല്ലായ്പ്പോഴും ഈ ചെറുതാണ് അതീവ സുന്ദരം എന്ന് പറയുന്ന പോലെ ഇന്ന് മിക്കവാറും ഇത് ഗംഭീരം. കൊഴുവയൊക്കെ ചെറുതല്ലേ, പക്ഷെ എന്താ ടേസ്റ്റ്. പൊടിമീൻ വെറുവൽ, ആലപ്പുഴയുടെ സ്വാദ് അല്ലേ. ശരി, ഇവിടേക്ക് വരട്ടെ. ഇത് ആലപ്പുഴ ജില്ലക്കാരി കൂടിയാണല്ലോ. എന്തൊക്കെയാണ് നമ്മളിവിടെ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്? ഇത് പൊടിയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് എടുക്കാൻ എളുപ്പം, കൈയളവാണ്. സ്പൂണിലെല്ലാം കുടംപുളിയാണ്. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചു, തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചു, പൊടികളായി എല്ലാം അരിഞ്ഞു വെച്ചു.
ഇനിയിപ്പോ ഇത് ഉണ്ടാക്കിയാൽ മതി. ഇവിടെ ഉള്ളി വയറ്റി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ബ്രൗൺ കളർ ആയി വരുന്നു. ഒരു സർപ്രൈസ് ഉണ്ട്. കപ്പ വെന്ത് ഇതുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ആ ജില്ലയുടെ ഒരു പ്രത്യേകത, കൊഴാന്ന് പറയും തോന്നുന്നു അല്ലേ? ചെറിയ കുഴച്ചത്. അതാ കുറെ ഏരിയയിൽ കുറെ ടൈപ്പ് ചെയ്യാറുണ്ട്. ചിലവര് ചുമ്മാ കൊത്തിയരിഞ്ഞ് വേവിച്ചിട്ട്. ഞങ്ങളുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് കൂടുതലും അങ്ങനെയാണ്. ചിലയിടങ്ങളിൽ കൊള്ളിക്കപ്പ ഇട്ടാറുണ്ട്, നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇത് ഇവരുടെ പ്രത്യേകതയാണ് കേട്ടോ. ആലപ്പുഴയുടെ ഏറ്റവും നമ്മൾ തേങ്ങ ഇട്ടാ ചെയ്യുന്നത്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും. മാത്രമല്ല ഇവരുടെ ഇപ്പൊ നമ്മള് ആലപ്പുഴയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മുടെ ഷാജിയേട്ടന്റെ ഷാപ്പിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഷാപ്പുകൾ, ഭക്ഷണം കിട്ടുന്ന ഷാപ്പുകളിലൊന്നാണ്. അവിടെ ചെന്നാൽ ഈ ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെ കപ്പ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് കുഴ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. നല്ല ടേസ്റ്റ് ഏട്ടാ. അപ്പൊ അടുത്ത വട്ടം അതും കൂടി ട്രൈ ചെയ്യാം. ആയിക്കോട്ടെ. നൗഷാദൊക്കെ ഇവിടെ കപ്പയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. കപ്പയിൽ എന്തൊക്കെയാണ് പ്രത്യേകത? കപ്പ റെഡിയാക്കി, കപ്പ കുഴച്ച വെച്ചത്, ജീരകവും കടുക് വറുത്തിട്ട് കുഴച്ച വെച്ചത് നമ്മുടെ നാടൻ രീതി. ഇതിൽ തേങ്ങ ഇട്ടിട്ടില്ല? ഇല്ല, തേങ്ങ മുളകാണ് ഇതിന്റെ ഹൈലൈറ്റ്. മുളക്, കറിവേപ്പില, ഉപ്പ്, കടുക്. ഇത് നമുക്ക് മീനിലേക്ക് ഇടുന്നതിനുള്ള മസാല കൂട്ടാണ്. ഇത് നമ്മൾ എന്താ പറയുക, സോസല്ല, തക്കാളിയും ടൊമാറ്റോയും കൂടെ അടിച്ചിട്ട് അതങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിൽ ജിഞ്ചർ ഗാർലിക്. ഇത് തക്കാളി പേസ്റ്റ് ആണ് അല്ലേ? ഈ തക്കാളി പേസ്റ്റ്, തക്കാളിയും ഉള്ളിയും ഉണ്ട് ഇതിനകത്ത്. അതിനുശേഷം ഇതിവിടെ ഈ കാണുന്ന ഇഞ്ചി പേസ്റ്റിനകത്തേക്ക് ഇത് ഒഴിച്ചു. എന്തല്ലേ മീൻ വറുത്ത അതിൽ പുതിയ. അല്ല, സത്യത്തിൽ ഇത് ദുബായിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണോ അതോ? അല്ല, ഇത് നമ്മുടെ നാടൻ ഡിഷാണ്. സാധാരണ ഇങ്ങനെ തന്നെയാണ്, പക്ഷെ ഇത് നേരത്തെ ഇങ്ങനെ അടിക്കൂല, അവര് വറുത്തെടുക്കുള്ളൂ. അതെ, ഇവിടെ മീൻ റെഡിയാ കേട്ടോ. അത് ഇലയിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതിയെ സോഫ്റ്റ് ആയിട്ട് വേണം ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകുമല്ലോ. ഇതിൽ പൊതിയണോ? ഇതിലേക്കാണ് ഇത് ഇതിൽ വെച്ചിട്ട് വേണം. ഇതാണ് അതിന്റെ. പിന്നെ നിങ്ങളൊരു കാര്യം, ഇത്രയേറെ കിടിലങ്ങളാണ് ഇവിടെ നിന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദുബായ്ക്കാരെ മുഴുവൻ കൈയടിപ്പിക്കാനുള്ളതാണ്. അല്ല, ആദ്യമൊക്കെ ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് എടുത്തിട്ട് ഇവരൊക്കെ പുലികളാണെന്ന് മനസ്സിലാക്കി, പിന്നെ ഇപ്പം നമ്മൾ വിട്ടുകൊടുക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞതുപോലെ തന്നെ പ്രവാസികൾ, ഒരുപക്ഷെ ദുബായിലുള്ള പ്രവാസികൾ ഭാഗ്യം ചെയ്തവരാണ്. ഭക്ഷണത്തിന്റെ ഗംഭീര റെസ്റ്റോറൻറ്റ്സ് അല്ലേ? ഈ ഒരു ടാലന്റ് എന്തായാലും നൗഷാദിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ലഭിച്ചതല്ല. എനിക്ക് തോന്നുന്നു ബെറ്റർ ഹാഫിൽ ഒന്നും കിട്ടാം. നമുക്ക് ബീവിനെ കൂടെ ഒന്ന് വിളിച്ചാലോ? പിന്നെ വിളിക്കാണ്ടിരിക്കുന്ന എങ്ങനെയാ? ഇവിടെ അവിടുന്ന് ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്നിരിക്കല്ലേ, ഇങ്ങോട്ട് വന്നേ ഇത്തത്തേക്ക് കൈയടി കൂടെ കൊടുക്കാം നമുക്ക് തന്നെ അല്ലേ? തീർച്ചയായിട്ടും. ബാക്കിയുള്ളവർക്ക് കൈ അടിക്കാൻ പറ്റില്ലല്ലോ. മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡാൻസ് കളിക്കേണ്ടി വരും. അല്ലാതെ ഈ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇങ്ങനെ തള്ളി മരിക്കുക കേട്ടോ. ബുർജ് ഖലീഫ ഉൾപ്പെടെ അങ്ങ് മറിഞ്ഞ് വീഴുന്നത് പോലെയുള്ള തള്ളാണ്. ഭയങ്കര കുക്കിംഗ് എന്തൊക്കെയാ പറയുന്നത്. വീട്ടിൽ ഇതുവല്ലതും കാണാനുണ്ടോ? തള്ളു ഇവിടെ വന്നിട്ടാണ് ഞാൻ പഠിച്ചത്. കേരളത്തിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് എന്നൊക്കെ. എങ്ങനെയുണ്ട് ആശാൻ അവിടെ? കിടൂന്നൊക്കെ. കിടു നൗഷാദ് നമ്മൾ പേരിടേണ്ടി വരും അല്ലേ? എന്തൊക്കെയാണ് പുള്ളി വീട്ടിൽ നമുക്ക് ഉണ്ടാക്കി തരുന്നത്? ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? നോൺ വെജ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്, വെജിറ്റേറിയനും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നൗഷാദിക്കയുടെ ഫുഡ് നല്ല ഡെലീഷ്യസ് ആക്കാനായിട്ട്, കുറെ കൂടി ഫ്യൂഷൻ ആക്കാനായിട്ട് നമ്മുടെ ഇത്തയുടെ ഒരു പാട്ട് നമ്മൾ ആസ്വദിക്കാം. അതുപോലെ അടുക്കളയിലെ റൊമാൻസ് ആണ് സംഭവം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമില്ല. പുള്ളിക്കാരത്തെ അവിടെ ഒരു സൈഡിൽ കയറിയിരുന്നെങ്കിൽ സിങ്കിന്റെ സൈഡിൽ പൈപ്പും തുറന്നു വിട്ടിട്ട് ശ്രുതിപ്പെട്ടി ഓണാക്കി അങ്ങ് പാട്ടാ. പുള്ളിക്കാരന് ഒരേ കുക്കിംഗ്. പാട്ട് വരട്ടെ? ഞാനൊരു പാട്ടിന്റെ അനുപല്ലവി തൊട്ട് പാടും. ആയിക്കോട്ടെ. ഹൃദയം പൂമ്പൊയ്കയായി ഹംസങ്ങൾ സ്വപ്നങ്ങളായി ആയിരം ആയിരം അഭിലാഷങ്ങൾ തെളിനീർ കുമിളകളായി അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി നീലത്താമരയായി. സവാള കൂടി വേണമായിരുന്നു കേട്ടോ. അതിങ്ങനെ അരിഞ്ഞിട്ട് അങ്ങനെ ഒരു വലിയ വലിച്ചില്ല ഈ പാട്ട് കംപ്ലീറ്റ് ആവില്ല അല്ലേ? പുള്ളിക്കാരത്തിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടം അല്ലേ? അതെ അല്ലേ? വെള്ളിയല്ലേ വീണുള്ളൂ. ഇനി ശരി, അപ്പൊ അത് അവിടെ അങ്ങനെ നടന്നോട്ടെ. എത്തുക. ഒരുപാട് സന്തോഷം കേട്ടോ. ആശാനെ നന്നായിട്ട് നോക്കിയേക്കണം. ആരോമൽ ഒരു സയൻസ് റിസർച്ച് സെന്റർ നടത്തുന്നത് പോലെയാണ്, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അല്ല, ആരോമല് ഒരു വലിയ സങ്കടത്തിലായിരുന്നു. വീട്ടിൽ നിന്ന് ഒരുപാട് വെയിറ്റ് ഉണ്ടായിരുന്ന ഈ സാധനം പൊക്കിക്കൊണ്ടുവന്നു. ഇതിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു പേടി. അമ്മൂമ്മ അറിഞ്ഞു കൊടുത്തതാണ് അല്ലേ? അമ്മൂമ്മയുടെയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഉള്ളത് പച്ച കുരുമുളകാണ്. ഇതാ പച്ച കുരുമുളകിനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പച്ചക്കുരുമുളകാണ് അതിന്റെ ടേസ്റ്റ് കുറച്ച് മുന്നിൽ നിൽക്കും. വേറെ എന്തൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്? ഇത് പച്ചക്കുരുമുളക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളി വഴറ്റുന്നുണ്ട്, ചെറിയൊരു മീനും ഉണ്ട്. ഇത് കരിമീനാണ്. വാഴയില കണ്ടില്ലല്ലോ, ഇത് മതിയോ? അല്ലല്ല, വാഴയില താഴെയുണ്ട്. താഴെയുണ്ട്. സമയമാകുമ്പോ എല്ലാം എടുക്കും. സമയമാകുമ്പോ എടുക്കും. അപ്പൊ കൊല്ലത്തിന്റെ അഭിമാനമായിട്ട് അദ്ദേഹം കൂടി ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മുടെ താരം ഇവിടെ അടുപ്പ് കൂട്ടുന്നതേ ഉള്ളൂ. ഇവിടെ ഒന്നും കണ്ടില്ല. ബോയിലാക്കി വർക്കിൽ കഴിഞ്ഞു. അത് വറക്കുന്ന സമയത്ത് നമ്മള് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. വറക്കുന്നതിന് മീനിനെ വറുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കുറച്ച് വേപ്പില വെച്ച് കഴിഞ്ഞാൽ വേപ്പിലിന്റെ ഫ്ലേവർ കൂടി ആ മീനിലേക്ക് കയറും. അപ്പോൾ സത്യം പറയാലോ, ഇതിന്റെ മണം എന്നൊക്കെ പറഞ്ഞാല് നമ്മൾ വിചാരിക്കുന്ന പോലല്ല, സത്യം മണവാ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, അങ്ങനെ അതൊക്കെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം വേപ്പില വെച്ചു, എന്നിട്ട് അതിലേക്ക് മീൻ വെച്ചിട്ട് അത് വറുത്തെടുത്തു. അതിന് തിരിച്ചും വേപ്പില വെച്ചിട്ട് അത് വറുത്തെടുത്തു. വറുത്ത് മാറ്റിയിട്ടുള്ളതാണ്. ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ പോവാം. അപ്പൊ എണ്ണ കാഞ്ഞു വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ആദ്യം കടുക് പൊട്ടിച്ചു, വേപ്പില ഇട്ടു. ആയിക്കോട്ടെ, കടുക് എത്ര അളവ്? ഈ സാധനം ചെറുതാണെങ്കിൽ ഇതിന്റെ അളവ് മാറിപ്പോയി കഴിഞ്ഞാൽ ടേസ്റ്റേ മാറിപ്പോകും, കൂടുതലായി കഴിഞ്ഞു. ഇപ്പൊ കടുക് ഇട്ടിട്ടുണ്ട്, കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിന്റെ പകുതി മാർക്ക് ഞങ്ങൾക്ക് തന്നെ കേട്ടോ. ഉപ്പ് വേണ്ട. അപ്പൊ എന്റെ പണി ബാക്കി നടക്കട്ടെ. ഞങ്ങൾ ബാക്കിയുള്ളവർ ഏതൊക്കെയായി എന്തൊക്കെയായി നോക്കിയിട്ട് തിരിച്ചു വരാം കേട്ടോ. അല്ല, അപ്പൊ ഫ്യൂജീന് കടുകുവറ ഓൾ ദി ബെസ്റ്റ്. മഞ്ജിമ എന്താണ് നമ്മുടെ അതേ സൈസിനുള്ള ഒരു മീൻ ഒപ്പിച്ചു. എനിക്കത് എവിടെ നിന്നാണ് ആദ്യം അറിയണ്ടേ കേട്ടോ. ഇത് ഇവിടുത്തെ മാർക്കറ്റ് തന്നെ, വാഴക്കാല മാർക്കറ്റിന്. അല്ലാണ്ട് ചൂണ്ട പിടിച്ചിട്ടതല്ല. ഏകദേശം പൊള്ളിക്കലിന്റെ അവസാന ഘട്ടം വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഏകദേശം എന്താ ഗോൾഡൻ ബ്രൗൺ. ഇതിനെയാണ് ഗോൾഡൻ ബ്രൗൺ എന്ന് പറയുന്നത്. തക്കാളി ഉണ്ടല്ലേ? ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്, പുളി ടേസ്റ്റ് വരാൻ വേണ്ടിട്ട്. ഇതിൽ കുടംപുളി ഇടുന്നുണ്ട്. പിന്നെ ഈ കരിമീനിൽ ഞാൻ സ്റ്റഫ്ഡ് ആക്കിയിട്ട് ചെയ്യാണ്. അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ 1 മണിക്കൂറാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും ഇത്തവണ അതിന് 1 മണിക്കൂർ വേണ്ടി വരത്തില്ല അല്ലെ? വളരെ പെട്ടെന്ന്. ഇനിയുണ്ട് ഇവിടെ 2 പൊള്ളിച്ച് കഴിഞ്ഞു. നമസ്കാരമുണ്ട്. എന്നിട്ട് എന്തൊക്കെയായി? 2 കരിമീനാണ് ഇരിക്കുന്നത് തോന്നുന്നു അല്ലേ? കരിമീൻ 2 ഫ്ലേവറിലാണ്. 2 ഫ്ലേവറിൽ എന്ന് പറയുമ്പോൾ ഒരു ഫ്ലേവർ എന്താണ്, മറ്റെന്താണ്? ഒരു ഫ്ലേവറിൽ പച്ച കുരുമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. അത് ഇതാണ്. അതെ. അതിന് മറ്റതിനകത്ത് നോർമൽ മുളക് പൊടിയും നോർമൽ സ്പൈസസും ആണ്. ഇത് സാധാരണ നമ്മൾ കഴിച്ച് പരിചയമുള്ളതും ഇത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്. ആറ്റുകൊഞ്ച് 2 ഇവിടെ കിടന്ന് ഇങ്ങനെ തുള്ളുന്നുണ്ട്. ഇത്തത്താന്റെ പാട്ട് കേട്ടിട്ടാണോന്ന് അറിയത്തില്ല കേട്ടോ. കാറ്റിങ്ങനെ കട്ടയ്ക്ക് വരുന്നുണ്ട്. അതും കൂടി ആയപ്പോ ഒരു മൊത്തത്തിലൊരു സുഖം. ശരി, വരട്ടെ. അപ്പൊ ഈ കൊഞ്ചിന്റെ വിശേഷങ്ങൾ. ഈ കൊഞ്ചിനകത്ത് കാഷ്യൂസ് അരച്ച് ചേർത്തിട്ടുണ്ട്. കളർ കിട്ടാനായിട്ടാണ് കാശ്മീരി ചില്ലി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. അതെ അല്ലേ? ഇതിനകത്ത് 3 സ്പൈസസ് ആണ് യൂസ് ചെയ്യുന്നത്. കാഷ്യൂ പേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഫ്രഷ് ആയിട്ട് അരച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ മണം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ മണം വരുന്നുണ്ട്. അതിന്റെ ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അത് ഫില്ല് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതിലേക്ക് നോക്കിയേ. അപ്പൊ ഇതിങ്ങനെ ഈ പ്രോണ് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ നിവർന്ന് തന്നെ ഇരിക്കും, വളഞ്ഞു പോകത്തില്ല. അതിനാണ് ഇങ്ങനെ സ്ക്യൂസ് ചെയ്തേ. മാത്രമല്ല മസാല ഇച്ചിരി കാര്യമായിട്ട് അവിടെ ഹോൾ ഉള്ളത് കൊണ്ട് പിടിച്ചിരിക്കുകയും ചെയ്യും. ആയി വരട്ടെ. ഈ കൗണ്ടറിലേക്ക് ഫിഷ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഗ്രേവി അതിനകത്തുണ്ട്. ചൂടാണ്. അതൊക്കെ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ട്. കുടംപുളി ഇട്ട് ഫിഷ് കറി ഉണ്ട്. പിന്നെ ഫിഷ് സ്റ്റോക്ക് അതൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറും കൂടി ഉണ്ടാക്കി വെച്ചോളൂ. തിരുവനന്തപുരത്തുകാരിയായ സ്ഥിതിക്ക് സാധാരണഗതിയിൽ തേങ്ങ അരച്ച മീൻകറിയാണ് വെച്ച് പരിചയം തോന്നുന്നു അല്ലേ? ഇതിന് കോമ്പിനേഷൻ വരുന്നത് അതാണ്. അതാണ്. ഇതിന്റെ കൂടെ ആകുമ്പോൾ ഉറപ്പായിട്ട് പറഞ്ഞ പോലെ കോട്ടയം ആലപ്പുഴ ഭാഗത്തൊക്കെ ഉള്ള ഒരു ഡിഷാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ഇത് ഈ റിവർ ഫിഷ് എന്ന് പറയുന്നത് കോട്ടയം സൈഡാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന് കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനത്തെ കേരളത്തനിമ എന്ന് പറയുന്നത് ഇത്തരം രുചികൾക്കകത്താണുള്ളത്. സബൂറായോ കാര്യങ്ങളൊക്കെ? ഞാനെല്ലാം പിന്നെ അരച്ചിട്ടാണ് ചേർക്കണേ. പച്ചയിൽ തന്നെയാണ്, മീൻ ഫ്രൈ ചെയ്യില്ല. പിന്നെ ആദ്യം എങ്ങനെ മീൻ പച്ചയ്ക്ക് കഴിക്കണം? പച്ചയ്ക്ക് തന്നെ മസാല പുരട്ടോ. അങ്ങനെ കാണിക്കുമല്ലോ അല്ലേ? അത് കാണിക്കും. പിന്നെ എനിക്കിത് ഇപ്പം ജില്ലയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയത് തന്നെ കരിമീൻ പൊള്ളിച്ചതിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ നമുക്കൊരു വിജയ പ്രതീക്ഷ കൂടുതലുണ്ട്. നോക്കാം. 6 പേരിൽ ഒരാൾ നമ്മളാകും. അതെ. പിന്നെ സ്പെഷ്യലായിട്ട് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. നാടൻ കാന്താരി മുളക്. അതെ. പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, വറ്റൽ മുളക്. അല്ല, ഈ ഉള്ളി അരയാത്ത് അല്ല, ഉള്ളിയെ ഇങ്ങനെ ചെറുതാക്കി. ഇല്ല, ഇത് ഞാൻ മൊത്തത്തിൽ അരച്ചെടുത്തിട്ടാണ് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിൽ. ആക്കിയോളൂ.
പ്രശ്നമില്ല. ഇതിനെ നമ്മൾ പേസ്റ്റ് ആക്കാൻ പോവാണ്. ആ പേസ്റ്റ് ആക്കിയിട്ട് അവിടെ തക്കാളി പായസം തയ്യാറായിരിപ്പുണ്ട്. ആവുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ ഇത് പച്ചക്കന്നെ ഇതിലേക്ക് പരട്ടിട്ട് ഫ്രൈ ഇതാക്കി പൊള്ളിച്ചെടുക്കാണ്. മനസ്സിലായി. അല്ലാണ്ട് നമ്മൾ സാധാരണ ഇല്ല പൊരിച്ചെടുക്കുന്നില്ല. അതെ, വറുക്കല്ലെന്ന് നമ്മൾ ഒഴിവാക്കി. പൊള്ളിക്കാന്ന് പറഞ്ഞാൽ എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് വറുത്തായി. പൊള്ളിക്കാന്ന് പറഞ്ഞാൽ പച്ചക്കാണ്. ഇതിലേക്ക് വറ്റൽമുളകാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വറ്റൽമുളക് ഉണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഒരു കളറിന് വേണ്ടി. ആയിക്കോട്ടെ, എന്നാ പിന്നെ അരച്ച് മിടുക്കിയായിട്ട് അതിങ്ങനെ സബൂറാക്കി വെക്കുമ്പോഴേക്ക് ഞങ്ങൾ വരാം. ഓക്കെ കേട്ടോ സാൻഡ്ര? ടാറ്റു ചെയ്യുന്നതിന്റെ അത്ര എളുപ്പമാണോ സാൻഡ്ര ഇത്? അതിനേക്കാൾ എളുപ്പമാണെന്ന് തോന്നുന്നു. ഇതിപ്പോ കരിമീനാണ്. കരിമീനകത്തേക്ക് എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അത് നെമ്മീനും ഇത് കരിമീനും. ഇതിന് പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് മസാല എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചട്ടിയിൽ വെച്ചിട്ടുണ്ടോ? അല്ല, ഇനി ചുട്ടെടുക്കണം. ഇവിടെ കരിമീനിൽ ഇതെല്ലാം കൂടി ഇതിനകത്ത് ചെറിയ ഉള്ളി ഉണ്ട്, കറിവേപ്പില, തക്കാളി, കൊടംപുളിയുടെ ചാറ്. ഞാൻ ഇവർക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ എന്താ അതിന്റെ ഒരു ഭംഗി. ശരി, കരിവേപ്പില. ഇനി ഇതിനെ പൊള്ളിച്ചെടുക്കുന്ന സമയത്തേക്ക് നമുക്ക് പാട്ടൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ. അല്ല, പാടാൻ ഞങ്ങൾ ആളെ കൊണ്ട് സാൻഡ്ര പാടരുത്. സാൻഡ്ര പാടേണ്ട സമയം ഞങ്ങൾ പറയും. ശരി, എന്താണ് സോണി ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള എന്തൊക്കെയോ ആണല്ലോ, വമ്പം കലാപരിപാടികളാണ് ഇവിടെ. മൂത്തുകൊണ്ടിരിക്കുന്നത് കൊഞ്ചാണ്. അത് ചെമ്മീനില് വേറെ മസാലയാണ്, ഇതിന് കരിമീനിന് വേറെ മസാലയാണ്. ചെമ്മീനിന് തേങ്ങ സൈസിൽ വലിയ ചെമ്മീൻ ഒപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. കരിമീൻ ഇത് കരിമീൻ തന്നെയല്ലേ? കരിമീൻ ഇത് കരിമീൻ വലുതായതുകൊണ്ട് ഫ്ലഷിൽ മസാല പിടിക്കാന്ന് പറയുന്നത് ഒരു ഇച്ചിരി പ്രയാസകരമായി. പക്ഷെ നമ്മൾ പൊളിക്കുമ്പം അതിന്റെ മസാല നന്നായിട്ട് പിടിക്കും. സോണിയുടെ ഒരു എക്സ്പീരിയൻസിൽ ചെറുത് പൊള്ളിക്കുന്നതാണോ വലുത് പൊള്ളിക്കുന്നതാണോ ടേസ്റ്റ് കൂടുതൽ? ടേസ്റ്റ് വലുതാ, കാരണം ചെറിയ കരിമീൻ ഒരു ചളിയുടെ ഒരു മണ്ണിന്റെ ടേസ്റ്റ് ഉണ്ടാവും. അതെ അതെ, വലിയതാവുമ്പോ നല്ല ടേസ്റ്റ്. ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതില് ഞാൻ ഇതിന്റെ ചെമ്മീൻ സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് മസാല ഉണ്ടാക്കാണ്. അത് അല്ലല്ല, ഇത് ഇതിന്റെ മസാലയാണ്. അത് അങ്ങനെ തന്നെ, അത് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചോപ്പും, ഇത് പച്ച കുരുമുളകും ബാക്കി ചുവപ്പ് മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും. എനിക്ക് ഓർമ്മ വരുന്നത് നല്ല കാറ്റ്, കായല്, സുന്ദരിയായ സോണിയൊക്കെ കൂടെ നിന്നപ്പോ കായലരികത്ത് വരട്ടെ പാടന്നേ. കായലരികത്ത് വളയെറിഞ്ഞപ്പോ പാടാനൊക്കെ കഴിവുണ്ടായിരുന്ന ഞാനൊക്കെ എവിടെ എത്തിയേനെ. ശരി, അപ്പൊ ഈ പാടാൻ നമുക്ക് കഴിവില്ലെങ്കിലും ഇനി ഒരു പാട്ടുകാരനെ നമുക്ക് വിളിക്കാനുണ്ട്. ഇവരെല്ലാം കൂടി ഈ പറഞ്ഞ പോലെ തന്നെ മീൻ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല കാറ്റത്ത് കായലോരത്ത്. ഇപ്പോ 2-3 പ്രാവശ്യമായി നമ്മുടെ ഫിറോസിക്ക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാട്ടിലേക്ക്. അല്ല, അതൊരു രസമാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മള് ഈ ഡിഷ് ഇങ്ങനെ വെച്ചിട്ട് വാഴയില തുറന്ന് വെച്ചിട്ട് ആ മസാലയോടെ പൊള്ളിച്ചത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ അടുത്തിരുന്ന് പാടിയാൽ അതിനൊരു ഗംഭീരത ഉണ്ട്, ഗാംഭീര്യമുണ്ട്. വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ രാജേഷ് അടിമാലി. അപ്പോ എല്ലാ കണ്ടസ്റ്റന്റ്സ് നിങ്ങളുടെ ഹാൻഡ്സ് ഫ്രീ ആണെങ്കിൽ നല്ലൊരു ക്ലാപ്പ് നൽകി നമുക്ക്. ഇല്ല, അവരെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട. നമുക്ക് ഇത്തവണ ഇവർക്ക് വേണ്ടിയിട്ടാണ് പാട്ട്. അതിന് മുൻപ് എനിക്ക് രാജേഷിനോട് ചോദിക്കാനുണ്ട്. അത്യാവശ്യം കേരളം മുഴുവൻ ഓടി നടന്നൊക്കെ പാട്ട് പാടുന്നുണ്ടല്ലോ. ഇതിനിടയിൽ എവിടെയെങ്കിലും ഒക്കെ പോയപ്പോൾ വ്യത്യസ്തമായിട്ട് രുചിച്ച മീൻ വിഭവങ്ങൾ എവിടെ കണ്ടു? നമ്മുടെ കോഴിക്കോട് അമ്മ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ. നമുക്കായും നമ്മുടെ മലയാള സിനിമയിൽ എല്ലാവരും തന്നെ അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കണം. ഭയങ്കര ടേസ്റ്റാ. മീൻ കഴിക്കും. ഭയങ്കര തിരക്കാണ്. നമുക്ക് നേരത്തെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ ഞങ്ങളോടൊക്കെ ചോദിക്കണം കേട്ടോ. ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ല ഹോട്ടലുകളുടെ വിവരം കിട്ടും. ആലപ്പുഴയിൽ ഒരു ദൈവം ഹോട്ടൽ പോയിട്ടുണ്ടോ? നല്ല ഫിഷ് ഫ്രൈ ആണ് ദൈവം ഹോട്ടൽ. നമ്മൾ ഉദയ സ്റ്റുഡിയോ എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ദൈവം ഹോട്ടൽ ഉള്ളത്. തിരക്കാണ് വൈകുന്നേരങ്ങളിൽ. നിങ്ങൾ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ വിഴിഞ്ഞം ഭാഗത്തേക്ക് നേരെ പോകണം കേട്ടോ. എന്നിട്ട് അവിടെ ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഉസ്താദ് ഹോട്ടൽ എന്ന് കാലകാലങ്ങളായിട്ടുള്ള പേരുള്ള ഹോട്ടലാണത്. മീൻ വിഭവങ്ങളുടെ അതുല്യമായിട്ടുള്ള രുചി, വേറെ ആർക്കും പകരം വെക്കാൻ പറ്റാത്ത രുചിയാണ് അവർ സൂക്ഷിക്കുന്നത് എന്നുള്ളതുണ്ട്. ഇനിയിപ്പോൾ പാട്ടിൻ്റെ നമുക്ക് ഇവരെല്ലാവരും മീനാണല്ലോ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് ഒരു നല്ല മീനിന്റെ പാട്ട് ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മീനിന്റെ പാട്ട് വരികയാണ് കേട്ടോ. നിങ്ങളുടെ പണി നടന്നോട്ടെ, ഞങ്ങൾ പാടിച്ചോളാം.
പിടഞ്ഞെന്തേ നിന്നു പൊന്നെ പിടഞ്ഞെന്നെ കൊല്ലും കണ്ണേ എല്ലാരും ചൊല്ലൂന്നേ പൊല്ലാപ്പാണെന്നേ പിടഞ്ഞെന്തേ നിന്നു പൊന്നെ പിടഞ്ഞെന്നെ കൊല്ലും കണ്ണേ എല്ലാരും ചൊല്ലൂന്നേ പൊല്ലാപ്പാണെന്നേ വെള്ളാരം തുള്ളുമ്മയോ അതിരുള്ളേ കള്ളുമ്മയോ കടലേഴും കേറിച്ചിന്നാൽ നിറയും കനവിൽ നിലവിൻ കയ്യിൽ ഐരമത്തി ചൂരകാരി കളവകിരിമി കൂതി കരിമി വറ്റമാല ഭ്രാലിച്ചിരത് ഐക്യൂരാനെത്തൂലി ഐരമത്തി ചൂരകാരി കളവകിരിമി കൂതി കരിമി വറ്റമാല ഭ്രാലിച്ചിരത് ഐക്യൂരാനെത്തൂലി പിടഞ്ഞെന്തേ നിന്നു പൊന്നെ പിടഞ്ഞെന്നെ കൊല്ലും കണ്ണേ എല്ലാരും ചൊല്ലൂന്നേ പൊല്ലാപ്പാണെന്നേ വെള്ളാരം തുള്ളുമ്മയോ അതിരുള്ളേ കള്ളുമ്മയോ കടലേഴും കേറിച്ചെന്നാൽ നിറയും കനവിൽ നിറവിൻ കയ്യിൽ ഐരമത്തി ചൂരകാരി കളവകിരിമി ഭൂതി കരിമി വറ്റമാല ഭ്രാലിച്ചിരത് ഐക്യൂരാനെത്തൂലി ഐരമത്തി ചൂരകാരി കളവകിരിമി ഭൂതി കരിമി വറ്റമാല ഭ്രാലിച്ചിരത് ഐക്യൂരാനെത്തൂലി കണമകിളിമി കരിമി ചിരുത പടല പരല ചെറുത് കൊഴുവ കണമകിളിമി കരിമി ചിരുത പടല പരല ചെറുത് കൊഴുവ കണമകിളിമി കരിമി ചിരുത പടല പരല ചെറുത് കൊഴു കണമകിളിമി കരിമി ചിരുത പടല പരല ചെറുത് കൊഴുവ ഐരമത്തി ചൂരകാരി കണമകിളിമി ഭൂരി കരിമി വച്ചമാല ഭ്രാലിച്ചിരട്ട് വൈക്കൂര 1 2 കാര്യം എന്തൊക്കെ തന്നെ പറഞ്ഞാലുണ്ടല്ലോ അസാധ്യമായിട്ടുള്ള മണമാണ്, ഒരു രക്ഷയില്ലാത്ത മണമാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങേയറ്റം മുതൽ തുടങ്ങാനുണ്ട്. അപ്പോ ഏകദേശമൊക്കെ തീർന്നിരിക്കുകയാണല്ലേ നമ്മുടെ പണി. കപ്പ തീർന്നു, കപ്പയുടെ പരിപാടി കഴിഞ്ഞു. പൊള്ളി ഇതിപ്പോൾ ഒരു സൈഡ് നമ്മൾ പൊള്ളിച്ചു അല്ലേ, മറ്റേ സൈഡ് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം ഉള്ളത് കൊണ്ടാണ്. അതൊക്കെ ഈ കരിമീൻ സ്പൈസി ആയതുകൊണ്ട് തന്നെ അത് കഴിയുമ്പോൾ ശരിയാവട്ടെ. അത് കഴിക്കുമ്പോഴേക്കും തൊണ്ട ക്ലിയർ ആയിക്കോട്ടെ എന്ന് ആശംസിക്കണം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് എനിക്ക് ഇവിടുന്ന് ഒരു സ്റ്റീമിന്റെ സ്മെല്ല് വരുന്നുണ്ട്. സ്റ്റീമിങ് ആസ് ലിറ്ററലി സ്റ്റീമിങ് ഓൺ സ്റ്റവ്. സോ അപ്പോൾ അത് നോക്കിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായത് സിസ്ലർ പ്ലേറ്റ് ആണ്. എന്താണ് ഈ സിസ്ലർ പ്ലേറ്റിന്റെ പ്രിപ്പറേഷൻ ആക്ച്വലി? ഇത് സിസ്ലർ പ്രസന്റേഷൻ ആണ്. പ്രസന്റേഷൻ സമയത്ത് നമ്മൾ സിസ്ലർ പ്ലേറ്റ് ഹോട്ടാക്കിയിട്ട് അതിൽ നമ്മൾ ബട്ടറോ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്റ്റീം ഫോം ചെയ്യും. ഓക്കെ, ആ സ്റ്റീമിലാണ് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഈ സ്റ്റീം ഫോം ചെയ്തുകൊണ്ടിരിക്കും. ഇറ്റ്സ് ലൈക്ക് സ്റ്റിൽ കുക്കിംഗ് എന്നുള്ളൊരു ഫോം ക്രിയേറ്റ് ചെയ്യും. അല്ല, നിങ്ങൾ അവിടെ ഈ സ്റ്റീം ഒക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നോ? ഇവിടെ ഞങ്ങളുടെ പുന്നാരക്കുട്ടി, ഞങ്ങളുടെ അനുജത്തിക്കുട്ടി ഉണ്ട്. ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണുമ്പോൾ ആസ്വദിക്കുക, ശേഷം അത് ടേസ്റ്റിലേക്ക് പോകാം. പക്ഷെ ഇവിടെ എന്താണ് ആക്ച്വലി? ഇവിടെ 2 എണ്ണം ഉണ്ട്, ഒന്നല്ല. അവിടെ നിങ്ങൾക്ക് ഒറ്റ സ്റ്റീം അല്ലേ ഉള്ളൂ. ഇവിടെ 2 എണ്ണമാണ്. ഒന്ന് ഇവിടെ റെഡിയായി കഴിഞ്ഞു, അടുത്തത് അവിടെ റെഡിയാകുന്നുണ്ട്. 2 നടന്നോട്ടെ. അതിനിടയിൽ കൂടി ഇനി അപ്പുറത്ത് അവിടെ ഒരു സുന്ദരിക്കുട്ടി എല്ലാത്തിനും തയ്യാറാക്കി കൊഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ മണമാണ് അല്ലേ? അവിടെ ഇരിക്കുന്നത്, ആ പാത്രത്തിനകത്തിരിക്കുന്നതാ പൊടിച്ചു വെച്ചിട്ടുണ്ട്. സീക്രട്ട് റെസിപ്പി ലാസ്റ്റ് പറയാലേ വേറെ കോപ്പി അടിക്കും. അതാണ് ഇപ്പൊ പറയത്തില്ല. ഞങ്ങൾ അതല്ലാണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ പറയത്തുള്ളൂ അല്ലേ? ഇത് ഞാൻ വൈറ്റ് കളർ തന്നെ താളിക്കത്ത് മാത്രമേ ഉള്ളൂ, വരപ്പൊന്നും ചേർക്കാത്ത സ്പെഷ്യൽ കപ്പ
മപ്പാസ് പോലത്തെ വൈറ്റ് കളറിലിരിക്കും അത്. ഇല്ല, പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് ഒരു ഗ്രീനിഷ് ലുക്ക് ഞാൻ കൊടുത്തായിരുന്നു എവിടെയോ. കംപ്ലീറ്റ്ലി ഗ്രീനിഷ് വിച്ച് സൗണ്ടഡ് നാച്ചുറൽ, ബിക്കോസ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നാച്ചുറൽ എന്നാണ് ഒരു സംഭവം. സോ ഐ എം ഗോയിങ് ടുവേർഡ്സ് സംവെയർ വെർ ഇറ്റ് ഇസ് ഗ്രീൻ ഓബ്വിയസ്ലി ടു ദിസ് ബ്യൂട്ടിഫുൾ ലേഡി. ഇവിടെ ആ ഗ്രീനിഷ് ഞാൻ കണ്ടായിരുന്നു. എന്തായിരുന്നു ഗ്രീനിഷ് ബേസിക്കലി ഹൈലൈറ്റ് ചെയ്തിരുന്നത്? ഓക്കെ, പാലക്കിൽ ഹൈലൈറ്റ് ചെയ്യാം. കണ്ടു ഫിറോസ്, പാലക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്. ഫിനിഷ് ചെയ്ത ഫിഷ് ആണ് ഇവിടെ കോമ്പറ്റീറ്റിൽ ഏറ്റവും ഹൈലൈറ്റ് നിൽക്കുന്നത്. എനിക്ക് ഇവിടെ തോന്നാൻ പറ്റും കളർ കൊണ്ട് മാത്രം നമ്മൾ ഒരിക്കലും ഫുഡിനെ അളക്കാൻ പാടില്ലെന്ന്. കാര്യം ഞാൻ അപ്പുറത്ത് കണ്ടു ഇതിനേക്കാൾ ഹെൽത്തി ആണ് ബ്രോ. അതെ അതങ്ങനെ ആയിക്കോട്ടെ. ഇതിന് നിങ്ങൾ രണ്ട് സൈഡിലായിട്ട് കളറൊക്കെ കൊടുത്തപ്പോ രണ്ട് സൈഡിനും രണ്ട് ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഒരേ സമയം രണ്ട് ടേസ്റ്റ്. സംഭവമാണ്. പക്ഷെ ഞാൻ കണ്ടെന്താ അറിയോ, ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ അവിടെ ഈ രണ്ട് സൈഡൊക്കെ രണ്ട് കളറൊക്കെ കൊടുത്ത് രണ്ട് മസാലക്കൊക്കെ വെക്കുമ്പോൾ ഇവിടെ ചട്ടിയിൽ പൊള്ളിച്ച സാധനമാണ് കണ്ടോ. ആദ്യം നമ്മളൊരു പാനിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇത് വെച്ചിട്ട് നമ്മൾ കറിച്ചട്ടി കമിഴ്ത്തി വെക്കുകയാണ് അല്ലേ? എന്താ അതിന്റെ പിന്നിലുള്ള സീക്രട്ട്? അതിന്റെ ആവി പുറത്തു പോവാതെ അതിൽ തന്നെ തങ്ങി നിൽക്കും. മനസ്സിലായോ? ആ സ്റ്റീം ഒന്നും പുറത്തു പോകില്ല, അവിടെ തന്നെ നിന്നിട്ട് ഇത് അവിടെ തന്നെ ഇരുന്നിങ്ങനെ പരുവപ്പെട്ട് വരികയാണ്. ആ കുട്ടി ഓടി. ഇവിടെ ശരിക്കും എന്തോ സ്മാഷ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, ഇത് മറ്റൊന്നുമല്ല, കപ്പയാണ്. കപ്പ സ്മാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇറ്റ്സ് ഗോണ ബി ലൈക്ക് ഫിഷ് വിത്ത് കപ്പ. കേരളത്തിന്റെ സ്വന്തം കോമ്പിനേഷനാണ്. എവിടം വരെയായി? ഞാൻ കപ്പ വേവിച്ച് കഴിഞ്ഞു, അതൊന്ന് മിക്സ് ആക്കുകയാണ്. പിന്നെ അതൊരു പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. പിന്നെ അതിനകത്ത് പിന്നെ മീൻ പൊള്ളിച്ച് ഏകദേശമായി കഴിഞ്ഞു. അതിനി പൊള്ളി ഒന്ന് വന്നാൽ മാത്രം മതി. മസാല എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കപ്പയൊന്ന് വേവിച്ച് ഒന്ന് പ്രസന്റ് ചെയ്താൽ മാത്രം മതി. അത് പൊള്ളുന്ന സമയത്ത് 5 ഓടി വായോ. ഇത് കണ്ടോ, ഇതാ ഇതിന്റെ കോമ്പിനേഷൻ. മീൻ പൊള്ളിക്കുമ്പോൾ മീനിന്റെ ആകൃതിയിലുള്ള ചട്ടിക്കകത്ത് തന്നെ അച്ചാറൊക്കെ വെച്ചിട്ട് അതിന്റെ കൂടെ ഇങ്ങനെ പൊള്ളിച്ചൊക്കെ വെച്ചിട്ട് ഇത് എവിടെ നോക്കിച്ചു ഈ സാധനം എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരൂ. എന്റെ ചേച്ചി ഫിലിപ്പൈൻസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഇത് ആക്ച്വലി ഇതിന്റെ ഉപയോഗം ഇതല്ല, ഫുഡ് പ്ലേറ്റിംഗ് അല്ല. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഫുഡ് പ്ലേറ്റിംഗിന് വേണ്ടിയിട്ടാണ് ഇത്. ആക്ച്വലി ഇതിന്റെ ഉപയോഗം എന്താണ്? ആഷ്ട്രേ ആണ്. അതല്ലേ, ഇത് ആഷ്ട്രേയാണ്. ആഷ്ട്രേയെ നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് പുള്ളിക്കാരൻ തെളിയിച്ചത്. ഈ ഫിലിപ്പീൻസിലെ വേരുകളെ കുറിച്ച് പറഞ്ഞില്ല. അല്ല, എന്റെ ചേച്ചി യുണൈറ്റഡ് നേഷൻസിന് വേണ്ടി വർക്ക് ചെയ്യുവാണ്. അല്ല, ഇപ്പം സ്വീഡൻ ജർമ്മനി പോയിരിക്കുകയാണ്. ഇതുപോലെയുള്ള ട്രഡീഷണൽ ടേസ്റ്റുകളൊക്കെ അവർക്ക് കൂടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും. കഞ്ഞി ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ? പുഴുക്ക് എന്നാണ് പറയുന്നത്. അല്ല, കഞ്ഞിയാണ്, പക്ഷേ വെള്ളമില്ലാതെ ചെയ്തെടുത്തു. അതെ, കഞ്ഞിയുടെ വെള്ളമില്ലാത്ത ഒരു ഫോമാണ്. ഇനിയുണ്ടല്ലേ, ഇവിടെ നിന്നപ്പോ തന്നെ മണം കൊണ്ട് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഒരു വമ്പൻ കരിമീൻ. ഇത്രയും വലിയ കരിമീനൊക്കെ കേരളക്കരയിൽ കിട്ടുന്നു എന്നത് തന്നെ വലിയൊരു സംഭവമാണ്. നമുക്ക് വിശാലമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വലിയ കരിമീനാ ശരിക്കും പറഞ്ഞാൽ. ഞാനൊരു കാര്യം ചെയ്യട്ടെ, എൻ്റെ കൊതി കൊണ്ടാണെന്ന് വെച്ചോളൂ. ഞാനിതിനെ ചുമ്മാ ഒന്ന് തുറക്കട്ടെ. ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാനായിട്ട് പതിയെ സൂക്ഷിച്ച്. മൈലാഞ്ചിയിട്ട കൈകളാണ് അതൊക്കെ. ഇങ്ങനെ കരിമീൻ പൊള്ളിച്ച വാഴയിലയിൽ പതിയെ ഒരു കത്തി എടുത്ത് ഇങ്ങനെ തുറന്ന് പൊട്ടിച്ച് തുറന്നൂടാ, ഇങ്ങനെ തുറക്കണം. പതിയെ ഇങ്ങനെ തുറക്കണം. പതിയെ ഇങ്ങനെ തുറന്ന് ജഡ്ജസിനോട് നമുക്ക് വെറുതെ ഒരു സോറി പറഞ്ഞിട്ട് പതിയെ കൊതി കാരണം മാത്രം അതിന്റെ ഒരു ചെറിയ സൈഡ് ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റാ കേട്ടോ. പ്രേക്ഷകരോട് വലിയ സോറി പറയാണ്, ബിക്കോസ് അത്ര നല്ല മണമുണ്ട്. ഓൺ ദ സെയിം ടൈം ടേസ്റ്റ് വൈസ് സമയമില്ല കേട്ടോ. ഇത് ഗംഭീര സാധനം കേട്ടോ. അല്ല, ഞാനല്ല പറയേണ്ടത് ജഡ്ജസ് ഉണ്ട് എങ്കിലും ഇത് നമുക്ക് തിരിച്ചു വെച്ചു തരണം. തിരിച്ചു വെച്ചു തരണം. ചുരുക്കി പറഞ്ഞാല് അസാധ്യ മാജിക്കൽ കുക്സാ കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ രുചി അതിന്റെ തനിമയോടുകൂടി തന്നെ വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ നമ്മുടെ ഈ ഷോ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. മാത്രമല്ല, ഈ ഒരു 21st സെഞ്ച്വറിയിൽ ഇതുപോലത്തെ ഒരു ഷോ കണ്ടക്ട് ചെയ്യുമ്പോഴേക്കും ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആ ഒരു വളർന്നു വരുന്ന ആളുകൾക്കും ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആയിരിക്കും. ബിക്കോസ് ആ ഒരു നാടൻ രുചി അതെപ്പോഴും നമ്മൾ യൂസ് ചെയ്യണം, യൂട്ടിലൈസ് ചെയ്യണം. തീർച്ചയായിട്ടും എത്രത്തോളം മേളം മറക്കാത്ത സ്വാദ് പ്രസന്റഡ് ബൈ വെടി മിക്സിന്റെ ആന്തരികളിലേക്ക് നമ്മൾ വന്നില്ലല്ലോ. ഇന്ന് മുഴുവൻ ഈ പറഞ്ഞ പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആരോമൽ ചേകവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മീൻ പൊള്ളിച്ചത് ഇവിടെ ഏകദേശം സെറ്റാണ്. ഇവിടെ ഈ ചിരട്ടയിൽ എന്തോ ഒരു മാജിക് ഉണ്ട്. എന്താ സാധനം? കരിമീൻ പൊള്ളിച്ചതിന്റെ മസാല കുറച്ച് ഇതിൽ സ്റ്റഫ് ചെയ്തിട്ടുണ്ട് ചിരട്ടപ്പുട്ടിൽ. അതായത് ഇത് ചിരട്ടപ്പുട്ടും കരിമീൻ പൊള്ളിച്ചതുമാണ്. ഈ ചിരട്ടപ്പുട്ടിനകത്ത് ഇതിന്റെ തന്നെ മസാല സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പുതിയൊരു പരീക്ഷണമാണെന്ന് തോന്നുന്നു. ഇന്ന് ആദ്യമായിട്ടാണോ ഇത് ചെയ്യുന്നത്? അമ്മ കഴിച്ചിട്ട് എന്ത് പറഞ്ഞു? ഇല്ല, ഞാൻ ഗസ്റ്റ് ഒക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ ഭയങ്കര അഭിപ്രായം. ആരും മോശം പറഞ്ഞില്ല. താരം അവിടെ ഏകദേശം പണി തീർത്ത് വെച്ചു.
ഭയങ്കര ബിസി വർക്കിംഗ് ആണ്, ഭയങ്കര കോൺസെൻട്രേഷൻ ആണ്. അല്ല, സാധാരണ ഈ മീൻ പൊള്ളിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത് വാഴയില നാര് കൊണ്ട് തന്നെ കെട്ടിയിട്ടാണ്. ഇത് ചാക്കുനൂല് എന്ന് പറയും. ആ ചാക്കുനൂല് കൊണ്ടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. പിന്നെ അതേപോലെ ഞാനിത് പൊള്ളിച്ച് എടുത്തിരിക്കുന്നത് ചട്ടിയിലാണ്. അപ്പൊ ആ ചട്ടിയുടെ ഒരു ഫ്ലേവർ അല്ലെങ്കിൽ ആ ചട്ടി അടച്ചു വെക്കുമ്പോ അതിന്റെ ഉള്ളിൽ വരുന്നൊരു മണവും ഒക്കെ ആ മീനെ പിടിക്കും. സത്യം കേട്ടോ, ആ വെളിച്ചെണ്ണയുടെ ഒക്കെ മണണ്ടല്ല, അതിങ്ങനെ വന്നിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ പകുതി വേവിൽ കിടക്കും. ഇതിപ്പോ കഴിഞ്ഞു കിടക്കാണോ? പരിപാടി കഴിഞ്ഞു. ആ, ഇതിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി കഴിഞ്ഞു. വിധികർത്താക്കൾ വന്നിട്ട് നമ്മൾ ഈ കാണുന്ന 17 പേരിൽ നിന്ന് 6 പേരെയാണ് നമ്മുടെ മെയിൻ ഫ്ലോറിലേക്ക് പോലെ. നിങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു എന്തല്ലേ എന്റെ കൈപ്പുണ്യം ഉണ്ടല്ലോ, സമ്മതിക്കണം. ഈ ഒരിക്കലും പെണ്ണ് കാണാൻ പോലും, പെണ്ണ് വന്ന് എന്നെ കാണട്ടെ, എന്നിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കണം. അത് കഴിച്ചിട്ട് കേരളത്തിലെ ഏറ്റവും നല്ല ഭക്ഷണപ്രിയയായ പെൺകുട്ടി എന്നെ കല്യാണം കഴിച്ചാൽ മതി കേട്ടോ. ശരി, നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഇതിന്റെ കൂടെ കപ്പയാണ് വെച്ചിരിക്കുന്നത്. കപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കാണുന്ന രീതിയിലല്ല, പണ്ടത്തെ ഒരു സ്റ്റൈലാണ്. കപ്പ വെറും കപ്പേനെ ഉപ്പിട്ട് വേവിച്ചിട്ട് കടുക് താളിച്ച് ഒഴിക്കുക. കണ്ടോ, പണ്ടുണ്ടായിരുന്ന ഒരു സ്റ്റൈൽ. ഉപ്പിട്ട് വേവിച്ചിട്ട് കടുക് താളിച്ച് ഒഴിക്കുക. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ. ഈ കിടക്കുന്ന മറ്റേ വൈറ്റ് കളർ ഷെൽസ് ഒക്കെ എന്താണ്? ഇത് കടുക് താളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും. അതാണ് കേട്ടോ, വറ്റൽമുളകിന്റെ അരിയാണ്. ശരി, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഫ്ലോറിൽ ഒരുപാട് വന്നു കഴിഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് പിന്നെ നമ്മുടേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. എങ്ങനെയായിരുന്നു ഫ്ലോറിലെ എക്സ്പീരിയൻസ്? അതാണോ നല്ലത്, അതോ ഈ ഇങ്ങനെ ഈ ഒരു ഔട്ട്ഡോർ ലെവലിൽ നിൽക്കുന്നതാണോ നല്ലത്? രണ്ടും രണ്ട് ടൈപ്പാണ്. രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. കാരണം ഫ്ലോറിലാകുമ്പോൾ ഫ്ലോറിൻ്റെതായ എല്ലാ കാര്യങ്ങളും അതവിടെ ഉണ്ട്. ഇത് ഓപ്പൺ ആകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാടൻ വിഭവങ്ങൾ നാടൻ രീതിയിൽ നാടൻ ചുറ്റുപാട്ടത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായൊരു സത്യമാകട്ടോ. മാത്രമല്ല ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ വ്യത്യസ്തമായിട്ടുള്ള ആംബിയൻസിൽ നമ്മൾ ഈ ഉത്സവ അന്തരീക്ഷത്തിൽ സന്തോഷേട്ടനെ പരിചയപ്പെട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാര്യം ഓരോ അമ്പലപ്പറമ്പിലും ഒരു അസാധ്യ ഡാൻസർ കാണും. രണ്ടും കൽപ്പിച്ച് മുണ്ടും മടക്കി കുത്തി ലുങ്കി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ സന്തോഷേട്ടൻ. അടുപ്പത്തെ വിഭവം അല്ല, ഈ ഡാൻസ് ഒക്കെ എവിടെ നടക്കുമ്പോഴും ഇവിടെ ഇത്രയും വലിയ കപ്പക്കഷ്ണങ്ങൾ വേവുകയായിരുന്നു എന്നുള്ളത് മലയാളി അറിഞ്ഞില്ല സുഹൃത്തുക്കളെ, അറിഞ്ഞില്ല. എന്തൊക്കെയാണ് ഇന്ന് ഏതുവരെയൊക്കെ എത്തി? പിന്നെ ഇതിൽ പിടിക്കാലോ അല്ലേ, ചൂടില്ലല്ലോ അല്ലേ? ഇപ്പോൾ ഒന്ന് പിടിച്ചേ, ഇത് ഇതിലേക്ക് വെക്കണം. ഇത് കത്തി വേണമെന്നില്ല കേട്ടോ. ഈ കപ്പ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ഒരു വീക്ക് പോയിന്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ ഞാനിങ്ങ് എടുക്കുക. അല്ല, വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇത്. നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ? അതെ, പല രീതിയിൽ നമ്മൾ അതിനെ യൂസ് ചെയ്യാൻ പറ്റും. കൊത്തിയരിഞ്ഞ് വയ്ക്കും. പതിയെ പതിയെ, വളരെ പതിയെ, പിന്നെയും പതിയെ നമ്മളുടെ മൃദുവായി നോവാതെ രുചിയോടെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് അതിന്ന് വരുന്ന ആവി ഇങ്ങനെ കണ്ടിട്ട് ഇതിന്നൊരു വലിയ കപ്പക്കഷ്ണം, ചെറുതൊരിക്കലും എടുക്കരുത്, വലുത് തന്നെ എടുത്തിട്ട് അതിനെ ഇങ്ങനെ ഇതിലേക്ക് ചുമ്മാ ഒരു പിടി എന്റെ പിടിച്ചിട്ട് എന്റെ മോളെ ഇങ്ങനെ വെക്കണം. എന്നിട്ടുണ്ടല്ല വല നോക്കാതെ കഴിക്കണം. എന്താ ടേസ്റ്റ്! കഷ്ണം കഴിച്ചില്ല, ഇത് പിടിച്ചിട്ട് അസാധ്യമായിട്ടുണ്ട് കേട്ടോ, അസാധ്യമായിട്ട്. എന്തൊക്കെയാണ് ഇത് ചേരുവകളുള്ളത്? ഇതിൻ്റെ അകത്ത് ചേരുവ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ തക്കാളി, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേർന്നിട്ട് ഉള്ള സംഭവമാണ്. ഈ പറഞ്ഞ പോലെ വിധികർത്താക്കൾ ഇന്ന് മിക്കവാറും ഞങ്ങളെ എടുത്തിട്ട് കൊടുക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. ചേട്ടന്റെ കയ്യിലെ പൊടിക്ക എന്തിലുണ്ടോ ഇതിൽ? ചേട്ടന് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ഉണ്ട്. അതായത് ഈ ഡാൻസ് ആണോ ചേട്ടന്റെ ഈ ഒരു ഫുഡിന്റെ സീക്രട്ട്? ശരിക്കും പറഞ്ഞാൽ ഡാൻസ് കളിച്ചുകൊണ്ട് പെർഫോം ചെയ്യും? അല്ല, ഞാൻ ഡാൻസ് ഇത് ചെയ്തോണ്ടിരുന്ന ഇടയ്ക്ക് ഞാൻ ഡാൻസ് കളിക്കുന്നു മാത്രമേ. ചേട്ടൻ പണ്ടേ ഇങ്ങനെയാണോന്നാ ചോദിക്കുന്നത്? അങ്ങനെ ആയിപ്പോയി. അല്ല, നാട്ടിലൊക്കെ ഇതേപോലെ ഡാൻസ് കളിക്കാറൊക്കെ നാട്ടുകാർക്ക് വെച്ച് വിളമ്പാറുണ്ടോ? ഡിക്കുമോൻ എങ്ങനെ നന്നായി ഡാൻസ് കളിക്കാറുണ്ടോ? പിന്നെന്താ, നന്നായി ഡാൻസ് കളിക്കും. തീർച്ചയായിട്ടും ഭക്ഷണത്തിന്റെ ഒരു ലോകത്തിലാണ് ചേട്ടൻ താമസിക്കുന്നത് ഫുൾ ടൈം. ഓക്കെ, അല്ല, കപ്പ കഴിച്ചോണ്ട് നിന്നാ കേട്ടോ എന്റെ ശബ്ദം കേൾക്കാത്തത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഏകദേശം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. 1 മണിക്കൂർ സമയമാണ് ഇവർക്ക് കിട്ടിയത്. ഈ 1 മണിക്കൂർ സമയം കൊണ്ട് ഒരുപക്ഷെ കേരളക്കര കണ്ട ഏറ്റവും നല്ല 17 മീനുകൾ 17 തരത്തിൽ പൊള്ളിക്കിടക്കണം.
മറക്കാത്ത സ്വാദ് പ്രസന്റഡ് ബൈ മെഡിമിക്സിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ആദ്യം മുതൽ തന്നെ മൂക്കിനൊരു ഉത്സവമേളമായിരുന്നു അല്ലേ? തീർച്ചയായും. അത്രയും മാത്രം ഗന്ധമായിരുന്നു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴല്ലോ ഇവരെല്ലാവരും അവരുടെ വിഭവങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഒന്നാം തരം സ്വാദ്. അപ്പൊ 17 കണ്ടസ്റ്റൻസ് പ്രീ കുക്കിംഗ് ഷോയില് 17 വ്യത്യസ്തമായ മീൻ പൊള്ളിച്ചതാണ് നമുക്ക് പ്രസന്റ് ചെയ്തത്. അതിന്റെ സ്വാദ് ഇപ്പോഴും എന്റെ നാവിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇതിനിടയിൽ കഴിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിഷ്വൽസ് ഒക്കെ ഇവരൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കാണേണ്ടതുണ്ട്. അത് മാത്രമല്ല, അത് നിങ്ങൾ കണ്ട് മടങ്ങി വരുമ്പോഴേക്കും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കലാകാരൻ സംഗീതവുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. ഈ കരിമീൻ പൊള്ളിച്ചതും ഒരു ഇച്ചിരി സംഗീതമൊക്കെ ആകുമ്പോഴല്ല സംഗതി ജോറാവും. കാര്യം എന്തൊക്കെ തന്നെ പറഞ്ഞാലും കരിമീൻ പൊള്ളിച്ചത് അത് വാഴയിലയിൽ തന്നെ കിട്ടണം. വേറെ പൊള്ളിക്കാൻ പറ്റത്തില്ല. അതിവിടെ ഇപ്പോൾ സെറ്റായിരിക്കുവാണ്. ഇവിടെ മുഴുവൻ ഇതിൻ്റെ മണമാണ്, ഇതിൻ്റെ ഒരു ഫ്ലേവറാണ്. മൊത്തത്തിൽ എല്ലാവരും ഹാപ്പിയുമാണ്. ഇനിയിപ്പോൾ ഈ ചിരികളൊക്കെ ഇവരുടെയൊക്കെ മുഖത്ത് വിരിഞ്ഞു നിൽക്കുന്ന പ്രകാശം കുറച്ചുകൂടിയൊക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്ലവേഴ്സിൻ്റെ തന്നെ കുടുംബാംഗമായ ഞങ്ങളുടെ കണ്ടെത്തലായ പ്രിയങ്കരനായ കലാകാരൻ സുമേഷ് കുട്ടിക്കൽ സ്വാഗതം ചെയ്യാം കയ്യടിയോടുകൂടി. കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ നിന്ന് നമുക്ക് കിട്ടിയ മുത്താണ്. മാത്രമല്ല, ഈ പറഞ്ഞ ഈ കയ്യിലിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിപ്പോ ലോകമാകമാനം ഓടി നടന്ന് വായിക്കുന്ന തിരക്കിലാണ് നമ്മൾ. വിശേഷങ്ങളൊക്കെ ആദ്യം കേൾക്കട്ടെ. പ്രോഗ്രാംസ് കൂടുന്നു, ഒത്തിരിയേറെ ആരാധകർ വരുന്നു, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു, നല്ല ചിരിയുമായിട്ട് നമ്മൾ ഒരുപാട് പേരുടെ മുമ്പിൽ പോയി നിൽക്കുന്നു, ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നു. വേറൊന്നും ഇല്ലെങ്കിലും അത് കൃത്യമായിട്ട് നല്ലൊരു ഭക്ഷണ പ്രിയനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെയാണെങ്കിൽ സുമേഷിന്റെ വക ഒരു ടിപ്പ് കൂടി നിങ്ങൾക്ക് വരികയാണ് കേട്ടോ. നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും നല്ല ഫുഡ് സുമേഷ് എവിടുന്നാണ് കഴിച്ചത്? ആക്ച്വലി ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ടിനി ടോമാറ്റോൻ്റെ കൂടെ ഒരു ദുബായ് ഷോയിലുണ്ടായിരുന്നു, ഒരു അവാർഡ് നൈറ്റിൽ. അപ്പോൾ ആ സമയത്ത് അവിടെ വെച്ചൊരു സർപ്രൈസ് ട്രീറ്റ് എനിക്ക് തോന്നുന്നു ദുബായിൽ മലബാർ കിച്ചൺ എന്നും പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് ട്രീറ്റ് തന്നിരുന്നു. അന്ന് അവിടെ ഞങ്ങൾക്കൊരു മീൻകറി കിട്ടി. അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത. ശരി, എന്നാ പിന്നെ നമുക്ക് അടുത്ത പെർഫോമൻസിലേക്ക് കേട്ടോ. ശരി, വരാം.